ഡിയർ സ്റ്റുഡൻസ്, ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബയോളജിയുടെ സെക്കൻഡ് ചാപ്റ്റർ ആണ്. ചാപ്റ്റർ നെയിം ആഹാരം അന്ന പദത്തിൽ, ഫുഡ് ത്രൂ ഡൈജസ്റ്റീവ് ട്രാക്ട്. അപ്പം ഈ ചാപ്റ്ററിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ക്ലാസ് റൂമാണ് കാണിച്ചിട്ടുള്ളത്. ക്ലാസ് റൂമിൽ നിന്ന് ഒരു കുട്ടി ഡൗട്ട് വായിക്കുകയാണ് അല്ലേ. സയൻസ് ക്ലബിൻ്റെ ഭാഗമായിട്ട് ഉള്ളൊരു ഡൗട്ട് ഒരു കുട്ടി വായിക്കുകയാണ്. എന്താണെന്ന് നോക്കാം. ആഹാരം സ്വയം നിർമ്മിച്ച് ഉപയോഗിക്കുന്ന സസ്യങ്ങൾക്ക് ദഹന വ്യവസ്ഥയില്ല എങ്കിൽ പിന്നെ അവയിൽ നിന്ന് ആഹാരം സ്വീകരിക്കുന്ന നമുക്കെന്തിനാണ് ദഹന വ്യവസ്ഥ? അതിന് ഒരു ആൻസറേ ഉള്ളൂ. നമ്മളെ ശരീരം ഒരിക്കലും നമ്മൾ കഴിക്കുന്ന ആഹാരത്തിനെ അതേപടി ആഗിരണം ചെയ്യുന്നില്ല. പകരം നമ്മളെ ശരീരത്തിന് ആഗിരണം ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള പോഷകങ്ങളാക്കിയിട്ട് ഈ ഫുഡിനെ കൺവേർട്ട് ചെയ്യും. സോ നമ്മളെ ശരീരത്തിന് അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ അബ്സോർബിൾ ഫോം ആക്കിയിട്ട് നമ്മൾ കഴിച്ച ഫുഡിനെ കൺവേർട്ട് ചെയ്യും. അതിന് നമുക്ക് എന്ത് വേണം? നമുക്കൊരു ഡൈജസ്റ്റീവ് സിസ്റ്റം വേണം. ദഹന വ്യവസ്ഥ കൂടിയേ തീരും. എന്തായിരുന്നു ഡൈജസ്റ്റീവ് സിസ്റ്റം എന്ന് വെച്ചാൽ? എന്തായിരിക്കും? കുറേ ഓർഗൻസ് കൂടി ചേർന്നിട്ടാണ് ഓർഗൻ സിസ്റ്റം ഉണ്ടാവുന്നത് അല്ലേ. അവയവങ്ങൾ കൂടി ചേർന്നിട്ടാണ് അവയവ വ്യവസ്ഥയുണ്ടാവുന്നത്. ഒരു ഫങ്ഷൻ നിർവഹിക്കാൻ വേണ്ടിയിട്ട് കുറേ അവയവങ്ങൾ ഒരുമിച്ച് കൂടി ചേർന്നിട്ടാണ് അവയവ വ്യവസ്ഥയുണ്ടാവുന്നത്. സെയിം ഇവിടെയും അങ്ങനെ തന്നെയാണ്. കുറേ ഓർഗൻസ് കൂടി ചേർന്നിട്ടാണ് ഈ ഡൈജസ്റ്റീവ് സിസ്റ്റം ഫോം ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം നമ്മളെ ശരീരത്തിൽ അസംഖ്യം ജീവൽ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് അല്ലേ. ശരിക്കും ഒരു ഫാക്ടറി ലൈക്കാണ് നമ്മളെ ബോഡി ഇരിക്കുന്നത്. സോ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ് നമുക്ക് ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ള ഊർജം കിട്ടുന്നത്. പക്ഷെ നമ്മൾ എന്തെങ്കിലും ഫുഡ് ഇങ്ങനെ വാരി വലിച്ച് കഴിച്ചതുകൊണ്ട് ആയിട്ടില്ല. നമുക്ക് എന്ത് വേണം? കൃത്യമായിട്ട് ഒരു ഡയറ്റ് പ്ലാൻ വേണം. നമ്മളെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ നമ്മളെ ഫുഡിൽ ഉൾപ്പെടുത്തിയേ മതിയാകും. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങളെ ടെക്സ്റ്റ് ബുക്കിൽ അടുത്തൊരു ആക്ടിവിറ്റി നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അവിടെ നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ചില ന്യൂട്രിയൻസിൻ്റെ ലിസ്റ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. സോ അത് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് കൊടുത്തിട്ടുള്ള ന്യൂട്രിയൻ അഥവാ പോഷക ഘടകമാണ് കാർബോഹൈഡ്രേറ്റ്, ധാന്യം. സോ എന്തിനു വേണ്ടിയിട്ടാണ് അത്? ഫോർ എനർജി, ഊർജം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ധാന്യം റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കേണ്ടത്. സോ എന്താണ് ഈ കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിട്ടുള്ള ഫുഡ്സ്? ഏതൊക്കെയാണെന്ന് അറിയാമോ? ഫുഡ് ഐറ്റംസ് ഒന്ന് ഗ്രെയിൻസ്, ധാന്യങ്ങൾ തന്നെ, ദെൻ നട്ട്സ്, ദെൻ ചില ട്യൂബേഴ്സ്, എല്ലാ ട്യൂബേഴ്സും കേട്ടോ, കിഴങ്ങ് വർഗ്ഗങ്ങളിലൊക്കെ കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിരിക്കും. ദെൻ അതേപോലെ തന്നെ ചില സ്റ്റാർച്ചി വെജിറ്റബിൾസ് കഴിക്കുന്നതിലൂടെയും നമ്മളെ ശരീരത്തിൽ കാർബോഹൈഡ്രേറ്റ് എത്തുന്നു. ദെൻ അടുത്ത ന്യൂട്രിയൻ്റ് ആണ് പ്രോട്ടീൻ. വെരി വെരി ഇമ്പോർട്ടൻറ്റ്. എല്ലാവരുടെ ഡയറ്റിലും ഉൾപ്പെടുത്തേണ്ട ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ എവിടെയാണ് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളത്? ഒരു പ്ലാന്റ് ഏതായിരുന്നു? ലെഗുമിനസ് പ്ലാന്റ് അല്ലേ. പയറു വർഗ്ഗങ്ങളിലാണ് പ്രോട്ടീൻ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. കൂടാതെ എഗ്, കോഴിമുട്ടയിലുണ്ട്. അതേപോലെ തന്നെ ഫിഷ്, ചില ഫിഷിലുണ്ട്. അതേപോലെ സീ ഫുഡ്, ബാക്കിയുള്ള എല്ലാ സീ ഫുഡിലുണ്ട്. ദെൻ മിൽക്ക്, പാലിലുണ്ട്. അപ്പം ഇവിടെയൊക്കെ പ്രോട്ടീൻ റിച്ച് ആയിട്ട് കാണപ്പെടുന്നുണ്ട്. ദെൻ എന്തിനു വേണ്ടിയിട്ടാണ് പ്രോട്ടീൻ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം എന്ന് പറയുന്നത്? പ്രോട്ടീൻ എന്ന് പറയുന്നത് നമ്മളെ ബോഡി ബിൽഡിംഗ് കമ്പോണൻ്റ് ആണ്. നമ്മളെ ശരീര വളർച്ചയ്ക്ക് അത്യാവശ്യം വേണ്ടതാണ് നമ്മളെ പ്രോട്ടീൻ എന്ന് പറയുന്നത്. ദെൻ അടുത്തതാണ് ഫാറ്റ് അഥവാ കൊഴുപ്പ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഓയിൽ സീഡ്സിൽ, എണ്ണക്കുരുക്കളിലാണ് ഫാറ്റ് കൂടുതലായിട്ടും അടങ്ങിയിട്ടുള്ളത്. ഫാറ്റ് റിച്ച് ഫുഡ് അതൊക്കെയാണ്. ദെൻ കൂടാതെ നമ്മളെ ബീഫില്ലേ, ബീഫ്, പോർക്ക്, ദെൻ ബട്ടർ, ഇതിലൊക്കെ ഫാറ്റ് റിച്ച് ആയിട്ടുണ്ട്, കൊഴുപ്പ് കൂടുതലായിട്ടുണ്ട്. പക്ഷേ നമുക്ക് കൂടുതൽ ഫാറ്റ് നമുക്ക് ആവശ്യമില്ല. എല്ലാം നമുക്കൊരു ലിമിറ്റിലാണ് ആവശ്യമുള്ളത്. ദെൻ ഇതൊക്കെ നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയും വേണം. ദെൻ അടുത്തതാണ് മിനറൽസ് അഥവാ ധാതുക്കൾ. നമുക്കറിയാം നിങ്ങളെ ഈ ഏജിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് സ്കൂളിൽ നിന്നൊക്കെ ഈ അയേൺ ടാബ്ലറ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പം മെയിനായിട്ട് ഈ മിനറൽസ് അഥവാ ധാതുക്കളിൽ വരുന്നതാണ് കാൽസ്യം, അയേൺ,
ഇതൊക്കെയാണ് മെയിനായിട്ട് ധാതുക്കളിൽ വരുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോർ ഹെൽത്ത്, ആരോഗ്യത്തിന് വേണ്ടിയിട്ടുണ്ട്. പിന്നെ ശരിയായ ഉപാപചയം, പ്രോപ്പർ മെറ്റബോളിസത്തിന് സഹായിക്കുന്നുണ്ട് ചില മിനറൽസ്. അതേപോലെ തന്നെ ബ്ലഡിൻ്റെ ഫോർമേഷൻ ഓഫ് ബ്ലഡ്, രക്തരൂപീകരണത്തിനും സഹായിക്കുന്നത് ചില മിനറൽസ് ആണ്. മിനറൽസ് റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറി ഫുഡ് ഐറ്റംസിലുണ്ട്. അതേപോലെ തന്നെ മിൽക്കിലൊക്കെ മിനറൽസ് ധാരാളമുണ്ട്. ദെൻ ചില വെജിറ്റബിൾസിലും ഫ്രൂട്ട്സിലും ഒക്കെ മിനറൽസ് ഉണ്ട് കേട്ടോ. ദെൻ അടുത്തതാണ് വിറ്റാമിനുകൾക്ക് ഒരു ഇമ്പോർട്ടൻ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറ്റ് ഗീവ് ഇമ്മ്യൂണിറ്റി, രോഗപ്രതിരോധ ശേഷി നമ്മളെ ശരീരത്തിന് നൽകുന്നത് ഈ വൈറ്റമിൻസ് വഴിയാണ്. വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ള ഫുഡാണ് എഗ്ഗ്, കോഴിമുട്ടയിലുണ്ട്. അതേപോലെ തന്നെ മിൽക്ക്, പാലിലുണ്ട്. ദെൻ ഫ്രൂട്ട്സിൽ, വെജിറ്റബിൾസിലൊക്കെ വൈറ്റമിൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ദെൻ അടുത്തത്, വൈറ്റമിൻസിന് ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട് കേട്ടോ, അതൊക്കെ നിങ്ങൾ ഹയർ ക്ലാസ്സിൽ പഠിക്കും. ദെൻ അടുത്തത് നമ്മൾ എസെൻഷ്യലായിട്ട് നമുക്ക് വേണ്ടുന്നതാണ് ജലം. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും അധികമുള്ളത് അല്ലേ? എന്തിനു വേണ്ടിയിട്ടാണ് ജലം നമ്മൾ അധികമായിട്ട് നമ്മുടെ ശരീരത്തിലുള്ളത് എന്നറിയോ? വി നീഡ് വാട്ടർ ടു ഡൈജസ്റ്റ് അവർ ഫുഡ്. നമ്മൾ ആഹാരം ദഹിക്കുന്നതിന് നമുക്ക് ജലം അത്യാവശ്യമാണ്. കൂടാതെ തന്നെ റിമൂവൽ ഓഫ് വേസ്റ്റ്, നമ്മുടെ ശരീരത്തിലുള്ള മാലിന്യങ്ങളെ നീക്കം ചെയ്യാൻ കൂടെ ഈ ജലം നമ്മളെ സഹായിക്കുന്നുണ്ട്. ദെൻ ട്രാൻസ്ഫർ ഓഫ് ന്യൂട്രിയൻസ് ഇൻ ടു ദി ബോഡി, പോഷകങ്ങളുടെ കൈമാറ്റത്തിനും ജലം അത്യാവശ്യമാണ്. പിന്നെ നമ്മളെ ബോഡി ഓർഗൻസിനൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഈ ജലം അത്യാവശ്യമാണ്. ഡീഹൈഡ്രേഷൻ എന്നൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ നമ്മൾ കൂടുതലായിട്ട് വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കണം. ദെൻ കാർബോഹൈഡ്രേറ്റ് റിച്ച് ഫുഡ്, protein rich food, fat rich foods, minerals rich food, vitamin rich food, then at last water.